തീർച്ചയായിട്ടും നേരത്തെ ഞാൻ പറഞ്ഞു, അതായത് യൂത്ത് ഫെസ്റ്റിവൽ ഏരിയയിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അതിനുശേഷം ഇപ്പോൾ യു മൂവ്ഡ് ഇൻ ടു പ്ലേ ബാക്ക് ആൻഡ് യു ബിക്കം വൺ ഓഫ് ദ മോസ്റ്റ് ബിസി വോയിസസ് ഇൻ മലയാളം ടുഡേ. അതിൻ്റെ ഒരു ട്രാൻസിഷൻ എങ്ങനെയായിരുന്നു ശരിക്കും? ഞാൻ ആദ്യമായിട്ട് പാടുന്നത് അതിശയം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. വിനയൻ സാറിൻ്റെ സിനിമയാണ്, അൽഫോൻസേട്ടൻ്റെ മ്യൂസിക് ഡയറക്ഷനിൽ. അത് പാടിയതിന് ശേഷം അത് ഞാൻ സ്കൂളിൽ കഴിഞ്ഞ ഉടനെ പാടിയതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കോളേജിൽ അതേ പഴയ പോലെ തന്നെ യൂത്ത് ഫെസ്റ്റിവൽസും യൂണിവേഴ്സിറ്റി ഫെസ്റ്റിവലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു വലിയ ബ്രേക്കിന് ശേഷമാണ് പിന്നെ ഗുലുമാൽ എന്ന് പറഞ്ഞ ഫിലിമിൽ പാടുന്നത്, VKPയുടെ പടം. അതിൽ മനു രമേശൻ്റെ ഒരു 60s ഒരു ഡിസ്കോത്തിക് അങ്ങനത്തെ ഒരു പാട്ട്. അതിനുശേഷം പിന്നെ കുറച്ചിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാടുന്നുണ്ടായിരുന്നു. ഒരു പ്രധാനപ്പെട്ട പാട്ടുകൾ എന്ന് പറയാവുന്ന ഒന്ന് എൽസമ്മ എന്ന ആൺകുട്ടി, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ട്രാഫിക്. ഈ 3 സിനിമകൾ ഏതാണ്ട് ഒരു സമയത്ത് ആണ് വന്നിട്ടുണ്ടായിരുന്നത് തിയേറ്ററുകളിൽ. അപ്പോൾ ഓരോ രീതിയിലും ഇമ്പോർട്ടൻ്റ് ആയ സിനിമകളായിരുന്നു. എൽസമ്മ ആണെങ്കിൽ ലാൽ ജോസ് സാറിൻ്റെ സിനിമ എന്നുള്ള രീതിയിൽ, പിന്നെ മേരിക്കുണ്ടൊരു കുഞ്ഞാട് ദിലീപ് ഏട്ടൻ്റെയും ഷാഫി സാറിൻ്റെ ഒരു വലിയ സിനിമ, ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളൊരു പാട്ടാണല്ലോ ബേണി അങ്കിളിൻ്റെ പാടിയത്. എൽസമ്മയിൽ രാജാമണി സാറിൻ്റെ പാട്ടായിരുന്നു. ട്രാഫിക് ആണെങ്കിൽ നമ്മളുടെ ഒരു ന്യൂ വേവിന്റെ ഒക്കെ ഒരു തുടക്കം, ഒരു ഭയങ്കര ഒരു ചേഞ്ച് കൊണ്ടുവന്ന സിനിമയാണ്. എല്ലാവരും ആ രീതിയിലാണ് ആ പടത്തിനെ ഇപ്പോഴും കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ അതില് പറഞ്ഞ 3 പാട്ടുകളിൽ എൻ്റെ ഒരു പേഴ്സണൽ പിക്ക് എന്ന് പറഞ്ഞാൽ ട്രാഫിക്കിലെ പാട്ടായിരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ആ പാട്ട് കേട്ടപ്പോൾ ഐ വണ്ടേർഡ് ഇത് ആരാ പാടണേന്നുള്ളത്. ബിക്കോസ് എനിക്ക് ഭയങ്കര ഷോക്കായിരുന്നു ശരിക്കും സിത്താരയാണ് പാടിയത് എന്ന് അറിഞ്ഞപ്പോൾ. ബിക്കോസ് ഇറ്റ്സ് സാധാരണ ഞാൻ സിത്താരയുടെ കേട്ടിട്ടുള്ളതിൽ നിന്നും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റൈലിലുള്ള ഒരു സോങ് ആണത്. അതിൻ്റെ ഒരു കമ്പോസിങ്ങിൻ്റെ സ്റ്റൈലിലായാലും സിത്താരയുടെ സിംഗിങ്ങിൻ്റെ ആ ഒരു സൈഡ് ഞങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാറ്റ്സ് എ വെരി പ്രിറ്റി സോങ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മെജോ അല്ലേ എൻ്റെ മ്യൂസിക്, മെജോ ജോസഫ് അല്ലേ? അപ്പം ആ പാട്ടൊരു 4 ലൈൻസ് എന്തായാലും. പകലിൻ പവനിൽ തെളിയും വഴിയിൽ കുളിരിൻ ചിറകിൽ അണയും കിളികളെ സ്വപ്നങ്ങൾ നീട്ടും തീരങ്ങൾ തേടി വിട്ടേറേറി പായുന്ന മോഹങ്ങൾ നീട്ടും നല്ലീണങ്ങൾ മൂളി വന്നെങ്ങെങ്ങോ പോകുന്ന ജന്മങ്ങൾ പകലിൻ പവനിൽ തെളിയും വഴിയിൽ കുളിരിൻ ചിറകിൽ അണയും കിളികൾ സ്വപ്നങ്ങൾ നീട്ടും പൊൻതീരങ്ങൾ തേടി വിൺതേരേറി പായുന്ന മോഹങ്ങൾ മീട്ടും നല്ലീണങ്ങൾ മൂളി വന്നെങ്ങെങ്ങോ പോകുന്ന ജന്മങ്ങൾ പകലിൻ പവനിൽ തെളിയും വഴിയിൽ കുളിരിൻ ചിറകിൽ അണയും കിളികൾ. ബ്യൂട്ടിഫുൾ സോങ്, ബ്യൂട്ടിഫുള്ളി സങ്. ശരിക്കും ഫ്രാൻസ് ചേട്ടാ അതെന്തായിരുന്നു? ഞാനത് ആലോചിക്കണേ.